എല്ലാവർക്കും പാച്ചോസ് മലബാർ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ശർക്കര ഉപ്പേരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ പച്ച ഏത്തക്കായാണ്. കായ എടുക്കുന്ന സമയത്ത് തീരെ മൂപ്പ് കുറഞ്ഞത് എടുക്കരുത്. ഇനി ഒരു പാത്രത്തിനകത്ത് കുറച്ചധികം വെള്ളം എടുക്കാം. ഇനി കായയുടെ 2 വശവും കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ടൊരു വരയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊന്ന് പൊളിച്ചെടുക്കണം. നമ്മൾ സാധാരണ കപ്പയൊക്കെ പൊളിച്ചെടുക്കുന്നില്ലേ, അതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നെടുകയൊന്ന് കീറി കൊടുക്കാം. എന്നിട്ട് ഇത് ഒരേ കനത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് ചെയ്യാനാണ് എളുപ്പമെങ്കിൽ അതിൽ ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. ഇപ്പം എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ ചുക്കുപൊടിയാണ്, 3/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇതെല്ലാം കൂടെ എടുത്ത് യോജിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര പൊടിച്ചതാണ്. ഇതിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ ഉണ്ട്. പിന്നെ വേണ്ടത് 250 ഗ്രാം ശർക്കര. ഇനി കായ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വെച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കായ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. തീ കൂട്ടി വെച്ച് കൊടുക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറം വശം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, ഉൾവശം വെന്ത് കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കയ്യിൽ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോഴാണ് എല്ലാ സ്ഥലത്തും ഒരുപോലെ വേവായി കിട്ടുന്നത്. പിന്നെ കായ അരിഞ്ഞെടുക്കുന്ന സമയത്തും എല്ലാം ഒരേ സൈസിൽ തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഒരേ കനത്തിൽ. ഇപ്പം ഞാനിത് ചെയ്തെടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിനിങ്ങനെ ചെയ്യുന്ന സമയത്ത് തമ്മിൽ മുട്ടുമ്പോൾ ഒരു ശബ്ദം കേൾക്കാം. അപ്പോൾ നമുക്കിത് കോരി മാറ്റി വെക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ശർക്കര പാനി ഉണ്ടാക്കിയെടുത്താൽ മതി. ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്, അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കുറച്ച് പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്തും ഞാൻ തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഒറ്റനൂൽ പരുവായിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടില്ലേ, കയ്യിൽ വെച്ച് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചൂടാറിയിട്ടുള്ള കായയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടോടെ ഒരിക്കലും ചേർക്കരുത്. നിങ്ങൾ രാവിലെ തന്നെ ഇത് ഫ്രൈ ചെയ്ത് വെക്കുക. ഒരു വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇത് കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് പുറത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം, എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ബാക്കിയുള്ളതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പം എല്ലാം വിട്ട് വരുന്നത് കാണുന്നില്ലേ? അങ്ങനെ വിട്ട് വന്നോളും. ചൂട് മാറുന്നതിന് ശേഷം ഞാൻ ഇത് 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപ്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ശരിയായി കിട്ടിയിട്ടില്ല. കാരണം ഞാൻ ആ ചൂടിൽ തന്നെ വെച്ചായിരുന്നു ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ശർക്കര മെൽറ്റാവും, ഇടുന്ന പഞ്ചസാരയും മെൽറ്റാവും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. രണ്ടാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.